Hello everyone, welcome back to DEEs Kitchen. ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഡിഷാണ് ബീഫ് ചാപ്സ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. 35 വർഷം മുന്നേ കഴിച്ച ആ ബീഫ് ചാപ്സിന്റെ ഓർമ്മ ഇപ്പോഴാണ് വരുന്നത്. മനസ്സിന്റെ അടിത്തട്ടിൽ എവിടെയോ മറഞ്ഞു കിടന്ന ആ ബീഫ് ചാപ്സിന്റെ ഓർമ്മ. ഓക്കെ, നമ്മുടെ ഈ ചാപ്സിനായിട്ട് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്നത് 2 കിലോ ബീഫാണ്. ഇത് കട്ട് ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. ഇത് നല്ല വീതിയിൽ അതുപോലെ തന്നെ നീളത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഓക്കെ, ഇതിങ്ങനെ നല്ല തിന്നായിട്ട് സ്ലൈസ് ചെയ്തെടുക്കുക. ഏകദേശം ഇതുപോലെ നല്ല ഷാർപ്പ് നൈഫ് ഉപയോഗിക്കണം, എന്നാലാണ് നമുക്കത് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഈ 2 കിലോ ബീഫും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഒത്തിരി കനം പാടില്ല, ഒരുമാതിരി തിന്നായിരിക്കണം. ഇപ്പോൾ പല സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ പല രീതിയിൽ ഇതുണ്ടാക്കും. എന്തായാലും നമുക്കിന്ന് നമ്മുടെ ഡീസ് കിച്ചൺ സ്റ്റൈലിൽ ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഒരു വലിയ പോട്ട് എടുക്കാൻ ശ്രമിക്കുക, കാരണം ഇതൊന്ന് നന്നായിട്ടൊന്ന് കുക്കാനായിട്ട്. ഈ ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ 2 കിലോ ഇതുപോലെ തിൻ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫ് ഒരു പോട്ടിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ അതുകൂടാതെ ഇവിടെ 5 ഒനിയൻ, അതിൻ്റെ വലിയ സൈസ് ഒരു 5 ഒനിയൻ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, സവോള. ഒരു പിടി എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുകൂടാതെ 1 സ്പൂൺ കോക്കനട്ട് ഓയിൽ. ഇതിപ്പോൾ സെറ്റായിട്ടിരിക്കുകയാണ്, അത് നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ അത് മെൽറ്റ് ആയിക്കോളും. അതുകൂടാതെ ഇവിടെ 1 ടിന്ന് കോക്കനട്ട് മിൽക്കുണ്ട്. 400 ml ആണ്, 400 ml ആണ് 1 ടിന്ന് കോക്കനട്ട് മിൽക്കുണ്ട്. അതിൽ നമ്മളൊരു 1/4 ഭാഗം, അതായത് ആ ടിന്നിൻ്റെ ഒരു 1/4 ഭാഗം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. 1/4 ഭാഗം നമുക്ക് മാറ്റി വെക്കണം. ഒരു 1/2 ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ, കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു 1 ടീസ്പൂൺ ടർമറിക് പൗഡർ, മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കും. കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ കോക്കനട്ട് മിൽക്കും ആ സവോളയും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഇവിടെ കുറച്ച് കറിവേപ്പിലയുണ്ട്, അതിലൊരു പകുതി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു പകുതി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. ഇതിൻ്റെ ആ ഒനിയനും ഗാർലിക്കെല്ലാം കൂടി ആ ബീഫിലേക്ക് പിടിക്കുന്ന ആ സ്മെല്ല്. ഇനി നമുക്കിത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു 1/2 മണിക്കൂർ നമുക്ക് ഈ സൈഡിൽ മാറ്റി വയ്ക്കുക. ഇത് ആ മാരിനേഷനൊക്കെ അതിലേക്കൊന്ന് പിടിക്കാനായിട്ട്. ഓക്കെ, നമ്മളിപ്പോൾ 1/2 മണിക്കൂർ ഇത് മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ബീഫ് ചാപ്സിനുള്ള മിക്സ് ഇതിലേക്ക് നമുക്ക് ഒരു 5 ടൊമാറ്റോ ഉണ്ട്. ഈ ടൊമാറ്റോ ഇങ്ങനെ ഹോൾ ടൊമാറ്റോ ഇതിലേക്ക് ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഒരു 5 ടൊമാറ്റോ ഇതിലേക്ക് ഇടാം. 5 തക്കാളി ഇതിലേക്ക് ഇട്ട് കൊടുക്കും. 5 തക്കാളി ഇട്ടു. ഒരു 1/2 ലിറ്ററോളം വെള്ളം എടുത്തു വെച്ചിട്ടുണ്ട്. ആ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഒന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ ബീഫ് ചാപ്സ് ഇവിടെ കുക്കായിക്കൊണ്ടിരിക്കുന്നു. നമുക്കിത് ഒരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. കുക്കാവുന്നു, സ്റ്റിൽ ഇത് കുക്കിംഗ് ആണ്. സെയിം ടൈം നമുക്ക് വേറൊരു പാൻ ഇവിടെ വെച്ചിട്ട് ഈ പാനിൽ നമുക്ക് ഒനിയൻ നന്നായിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. കാരണം ഇതിനകത്ത് മെയിൻ ഒരു സീക്രട്ട് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ സവോള നന്നായിട്ട് ബ്രൗൺ ആക്കി സ്ലോ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഏത് എണ്ണയും ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം, പക്ഷെ വെളിച്ചെണ്ണയാണെങ്കിൽ നമ്മുടെ ആ ഒരു ഒത്തൻറ്റിക് കേരള ടേസ്റ്റ് നമുക്ക് ഇതിൽ കിട്ടും. കുറച്ച് കറുവപ്പട്ട, ബേ ലീവ്സ് ഇതെല്ലാം ഇട്ട് കൊടുത്ത്. ഓക്കെ, ഇതൊന്ന് ഈ കറുവപ്പട്ടയും ബേ ലീവ്സും ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് നമ്മളിത് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിരിക്കുന്നത് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് കുറച്ച് നീളത്തിൽ അരിഞ്ഞ് വെച്ചിരിക്കുന്ന കുറച്ച് പച്ചമുളക്, ഇനി ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സവോള ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കാരണം ഈ സവോള ഒന്ന് പെട്ടെന്നൊന്ന് കുക്കായി കിട്ടാനായിട്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഈ ബീഫൊന്ന് നോക്കാം. ബീഫ് ഇപ്പോൾ ഒരു 10 മിനിറ്റോളം കുക്കായി. നമുക്ക് ഈ ബീഫിൻ്റെ ലിഡ് തുറന്നിട്ട് നമ്മൾ ഇട്ടിരിക്കുന്ന ടൊമാറ്റോ ഒന്ന് എടുത്ത് മാറ്റാം. കാരണം നമുക്കിതിൻ്റെ സ്കിന്നെടുത്ത് കളയണം ഈ ടൊമാറ്റോയിൽ നിന്ന്. കാരണം കറിക്കകത്ത് ഈ സ്കിന്നുള്ളത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിങ്ങനെ നമ്മൾ കഴിക്കുമ്പോൾ അത് നമുക്ക് കടിക്കും. അപ്പോൾ നമ്മളിങ്ങനെ സ്കിന്ന് പൊളിച്ച് കളയുക. ഇതിൻ്റെ സ്കിന്ന് പൊളിച്ച് കഴിഞ്ഞിട്ട് ആ ടൊമാറ്റോ അതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കണ്ടോ, ഒരു 10 മിനിറ്റ് കുക്കായി കഴിയുമ്പോൾ നമുക്ക് ആ സ്കിന്ന് ഈസി ആയിട്ട് നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റും. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത്, കാരണം ഈ ബീഫ് നമ്മൾ പ്രഷർ കുക്കറിൽ വേവിക്കുന്നില്ല. അപ്പോൾ ഇതിനകത്തിട്ടിരിക്കുന്ന ടൊമാറ്റോയും ഓനിയനെല്ലാം ഈ ബീഫിൻ്റെ കൂടെ കിടന്ന് നന്നായിട്ട് വെന്ത് കിട്ടും. നമുക്കൊരു അരമണിക്കൂർ ഒന്ന് കുക്ക് ചെയ്തെടുക്കും നന്നായിട്ട്. ഇപ്പോൾ നമ്മുടെ ബീഫ് ഏകദേശം ഒരു അരമണിക്കൂറോളം കുക്കായി. അപ്പോൾ ഇത് തിന്നായിട്ട് അരിഞ്ഞുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് കുക്കായി കിട്ടും. ബീഫും ഒരു 1/4 ഭാഗം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ഹൈ ഫ്ലെയിമിൽ വെച്ച് ഇതിൻ്റെ വെള്ളം പറ്റിച്ചെടുക്കുക. കാരണം ബീഫ് ചാപ്സ് ഒരു തിക്കായിട്ടുള്ള ഗ്രേവിയിലാണ്, ഒത്തിരി തിന്നല്ല. അപ്പോൾ നമ്മുടെ ഒനിയൻ ഇത് റെഡിയാണ്. നമുക്കിത് ഈ സൈഡിലേക്ക് മാറ്റാം. ഈ ബീഫ് ഇവിടെ വെച്ച് നന്നായിട്ട് വെള്ളം പറ്റിച്ചെടുക്കുക. നമ്മളതിലിട്ടിരുന്ന ടൊമാറ്റോ എല്ലാം നന്നായിട്ട് അതിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. നമ്മുടെ ബീഫ് ചാപ്സ് ഒരു 3/4 മണിക്കൂറോളം നന്നായിട്ട് കുക്കായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മളിവിടെ പതുക്കെ സ്ലോയിൽ കുക്ക് ചെയ്തെടുത്ത ആ ഒനിയൻ സവോള നമുക്ക് ഈ ബീഫ് ചാപ്സിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതുകൂടാതെ ഇവിടെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഗ്രീൻ ചില്ലി, നമ്മുടെ പച്ചമുളക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്നത്, അത് ബാക്കിയുള്ളതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഞാനിവിടെ വിനാഗിരി, നാട്ടിലാണെങ്കിൽ നമ്മുടെ ചുർക്ക, നമ്മുടെ കോക്കനട്ട് വിനിഗർ ഇട്ടും അത് ആയാലും മതി. ഇതൊരു 1/2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു 10 മിനിറ്റോടെ ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് ബ്ലാക്ക് പെപ്പർ വേണം, കുരുമുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. നന്നായിട്ട് ഇതിലേക്കൊന്ന് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഓക്കെ, നമ്മുടെ ഡീസ് കിച്ചൺ സ്പെഷ്യൽ ചാപ്സ് ഇപ്പോൾ റെഡി ആയി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. ഒത്തിരി വേണ്ട, കുറച്ച്. അതുകൂടാതെ നമ്മൾ ആദ്യം ബാക്കി വെച്ചിരിക്കുന്ന ആ ഒരു 1/4 ഭാഗം കോക്കനട്ട് മിൽക്ക് ഒരു കുറച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റും കൂടെ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാപ്സ് റെഡിയാണ്. നിങ്ങൾക്കിത് കാണാം, നല്ല കളറാണ്. ബീഫെല്ലാം നന്നായിട്ട് കുക്കായി. ഇത് ഞാൻ പറഞ്ഞ പോലെ ഇത് നമ്മുടെ ഡീസ് കിച്ചൺ സ്പെഷ്യൽ ചാപ്സാണ്. നമുക്ക് പല സ്ഥലത്തും പല രീതിയിൽ നമുക്കിത് കിട്ടും. ചില രീതിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കുകയില്ല, ചിലരിത് ടൊമാറ്റോയിൽ ഉണ്ടാക്കും. പക്ഷേ ഇതാണ് നമ്മുടെ ഡീസ് കിച്ചൺ സ്പെഷ്യൽ ചാപ്സ്. കണ്ടോ, ഇപ്പോൾ എല്ലാവരും നോയമ്പൊക്കെയാണെന്ന് എനിക്കറിയാം. എന്തായാലും നിങ്ങളെല്ലാവരും ഇത് ഷെയർ ചെയ്ത് വെക്കുക. നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് അടിപൊളി ഒരു ഡിഷാണ്.
നമ്മളിന്നുണ്ടാക്കിയ ബീഫ് ചാപ്സ് ടേസ്റ്റ് ചെയ്യാനായിട്ട് എൻ്റെ 2 ഫ്രണ്ട്സ് ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ പോളച്ചാനുണ്ട്, പിന്നെ പ്രദീപുണ്ട്. നമുക്ക് ഇവരോട് ചോദിക്കാം, ഇവരൊന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർ പറയട്ടെ നമ്മുടെ ബീഫ് ചാപ്സ്. സാധനം ഇവിടെ റെഡിയാണ്. നിങ്ങൾ ആ 2 പ്ലേറ്റിലേക്ക് എടുത്തു. ഓക്കെ, ഓരോ പീസ് ബ്രെഡ് എടുക്കുക, ബീഫ് ചാപ്സ് എടുക്കുക. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഓണസ്റ്റ് ആയിട്ടുള്ള അഭിപ്രായം പറയുക. ബ്രെഡല്ലേ ഇതിൻ്റെ കോമ്പിനേഷൻ? ബ്രെഡാ കോമ്പിനേഷൻ, നമ്മുടെ ട്രഡീഷണൽ കോമ്പിനേഷൻ ബ്രെഡാണ്. എങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ്? സൂപ്പർ ടേസ്റ്റ് എങ്ങനെയുണ്ട്? അടിപൊളി. പഴയ ടേസ്റ്റ് കിട്ടുന്നുണ്ടോ? ഒരു 35 വർഷം മുന്നേ കഴിച്ച ആ ബീഫ് ചാപ്സിന്റെ ഓർമ്മ ഇപ്പോഴാ വരുന്നത്. മനസ്സിന്റെ അടിത്തട്ടിൽ എവിടെയോ മറഞ്ഞു കിടന്ന ആ ബീഫ് ചാപ്സിന്റെ ഓർമ്മ വീണ്ടും പുതുതായിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ പോളിയേട്ടന് ഇതൊരു 5-6 മാസമായിട്ട് ചോദിക്കുന്നുണ്ട് ഇത് ഉണ്ടാക്കാനായിട്ട്. അതുപോലെ തന്നെ കുറേ പേര് ഇത് റിക്വസ്റ്റ് ചെയ്തായിരുന്നു. എന്തായാലും നമ്മളിത് ഉണ്ടാക്കിയപ്പോൾ പ്രദീപ് എങ്ങനെയുണ്ടോ? അടിപൊളി. ഞാനൊരു 8 വയസ്സുള്ളപ്പോൾ കഴിച്ച ബീഫ് ചാപ്സിന്റെ തനി സൂപ്പർ ടേസ്റ്റ്. അതൊന്നും നോക്കണ്ട, ചൂടെ അങ്ങ് എടുത്തിട്ടേ കഴിച്ചേ അങ്ങോട്ട്. ഈ തണുപ്പത്ത് ഇതൊക്കെ ഒരു സുഖല്ലേ. എന്തായാലും ഞാനിത് ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കണേ. 500 പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് വീട്ടില്. ഓക്കെ, യമ്മി യമ്മി. താങ്ക് യു. Very nice. Okay. Dude, you can't get you in.